ക്ഷേത്രത്തിലെ അധികാരി അങ്ങ് തന്നേച്ചതാ. കോലു തൊട്ട പൊളിഞ്ഞ് നാശമാവരുത്. പുതിയ തോലിട്ട് നല്ല ബലത്തിൽ മാടിയേക്കണം. ശരി അങ്ങ്. ആ ഇത് അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്നതാ. എന്നാ പിന്നെ മറ്റു പണികളൊക്കെ മാറ്റിവെച്ച് ഇത് ആദ്യം നന്നാക്കി കൊടുക്കണം. അമ്പലത്തിലെ കാര്യക്കാരൻ തമ്പുരാൻ ഒരു കരിങ്കുന്നനാ. ഇത് നന്നാക്കി കൊടുക്കാൻ വൈകിയ അയാള് ചള്ളും പൊട്ടുമൊക്കെ വിളിച്ചു പറയും. ഈ ചെണ്ട ഉടുക്കുമൊക്കെ എന്തിനാണപ്പാ? അമ്പലത്തിൽ ചെണ്ടയും ഉടുക്കുമൊക്കെ കൊട്ടുന്നത് നീ കേട്ടിട്ടില്ലേ? കേട്ടിട്ടുണ്ട്. അതെന്തിനാണെന്നാ ചോദിച്ചത്? ദേവനെയും ദേവിയെയും ഉണർത്താനാണ് മോളെ. മനസ്സിലായി. ആൾക്കാര് കൊണ്ടുവരുന്ന പഴവും അവലും ശർക്കരയും ഒക്കെ വലിച്ചു വാരി തിന്ന് ദേവനും ദേവിയും എപ്പോഴും ഉറക്കത്തിലായിരിക്കും. മോളെ, ദേവന്മാരെയൊന്നും അങ്ങനെയൊന്നും പറയരുത്, പാപം കിട്ടും. എനിക്ക് അമ്പലത്തിൽ കയറി ദേവന്മാരെ കണ്ടു തൊഴണമെന്ന ആഗ്രഹമുണ്ട്. ദേ മനുഷ്യ, പെണ്ണ് വീണ്ടും എനിക്കിട്ട് പറയുന്നത് കേട്ടില്ലേ? മോളെ, അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നും വേണ്ട. താണജാതിക്കാര് അമ്പലത്തിൽ കയറിയ അമ്പലം അശുദ്ധമായി പോവും, ദേവന്മാരൊക്കെ ഇറങ്ങിപ്പൊക്കളയുന്ന കേട്ടിട്ടുള്ളത്. എന്റെ മോൾ അങ്ങനെയൊന്നും ചിന്തിക്കരുത്, മഹാപാപം കിട്ടും. അമ്പലത്തിനകത്ത് കയറണമെങ്കില് പഴവും അവലും ശർക്കരയും ഒക്കെ ഒരുപാട് കൊണ്ടുപോകണോ? അങ്ങനെയൊന്നുമില്ല, കുറഞ്ഞ പക്ഷം ഒരു താമരപ്പൂവെങ്കിലും കൊണ്ടുപോകണം. എന്താ കൊച്ചെ, നിനക്ക് അമ്പലത്തിൽ പോണോ? ആലോചനയോട് ആലോചനയാണല്ലോ. എന്തു പറ്റി മോളെ? ഒന്നുമില്ല അമ്മേ. വെറുതെ ഓരോന്ന് ആലോചിച്ചോണ്ടിരിക്കാതെ ശിവനെയും പാർവതിയും പ്രാർത്ഥിച്ചുകൊണ്ട് കിടക്ക്. അമ്പലത്തിൽ കയറി പ്രാർത്ഥിക്കുന്ന ഫലം കിട്ടും. മോള് കിടന്നുറങ്ങിക്കോ. ശിവനെ പാർവതിയെ, ശിവനെ പാർവതിയെ, ശിവനെ പാർവതിയെ. പ്രണാമം പിതാവേ, പ്രണാമം മാതൃദേവ. എഴുന്നേൽക്കൂ മകനെ. ക്ഷേമം തന്നെയല്ലേ മകനെ? മാതാപിതാക്കളുടെ അനുഗ്രഹം കൊണ്ട് ക്ഷേമം തന്നെയാണ്. പന്തളഭൂപന്റെയും മഹാറാണിയുടെയും സ്നേഹ പരിഗണനകൾക്കും ഒരു കുറവും വന്നിട്ടില്ല. കുമാരൻ മഹിഷി നിഗ്രഹമെന്ന അവതാര ലക്ഷ്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനു മുമ്പായി ഒരു ദൗത്യം കൂടി കുമാരനെ ഏൽപ്പിക്കാനാണ് ഞങ്ങളുടെ ആഗമനമെന്നറിയുക. ഭാവിയിൽ ജാതിമത ഭേദമേതുമില്ലാത്ത ഒരു ദേവാലയത്തിന്റെ അധിപനാകേണ്ടവനാണ് കുമാരൻ. മാനവ സമൂഹത്തിൽ വർണ്ണവ്യത്യാസങ്ങളും അതിനെ ചൊല്ലിയുള്ള കലഹങ്ങളും
വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് കുമാര. അതിന് ഒരു പരിധിവരെയെങ്കിലും പരിഹാരമുണ്ടാക്കേണ്ടത് നിന്റെ കടമയാണ് കുമാര. ഞാൻ മനസ്സിലാക്കുന്ന പിതാവേ. ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ വെച്ച് ഒരധകൃത ബാലികയെ ഉടനെ തന്നെ കുമാരന് കണ്ടുമുട്ടേണ്ടി വരും. ജന്മം കൊണ്ട് അധകൃതയാണെങ്കിലും കർമ്മം കൊണ്ട് മഹാശ്രേഷ്ഠയാണവൾ. കഴിഞ്ഞ ജന്മത്തിലും ഉമാമഹേശ്വര പൂജയ്ക്കായി ജീവിതം സമർപ്പിച്ച അപൂർവ പുണ്യവതിയാണവൾ. ക്ഷേത്രത്തിൽ കടന്ന് വിഗ്രഹം നേരിട്ട് കണ്ടു വണങ്ങാൻ വെമ്പുന്ന മനസ്സാണ് അവളുടേത്. അധികൃതയായ അവൾക്ക് നേരിടേണ്ടി വരുന്ന പ്രതിബന്ധങ്ങൾക്കെല്ലാം പരിഹാരം കാണേണ്ടത് കുമാരനാണ്. മാതാപിതാക്കളുടെ ഹിതം പോലെ താണവർക്ക് താണ് വണങ്ങാനുള്ള ആലയമായി ഉമാമഹേശ്വര ക്ഷേത്രത്തെ മാറ്റിയെടുക്കുക. സമത്വസുന്ദരമായ ആലയത്തിലേക്ക് പ്രവേശിക്കും മുമ്പായി മാനവ സമൂഹത്തിൽ സമത്വഭാവനയ്ക്ക് നന്ദി കുറിക്കുക. സർവമംഗളങ്ങളും ഭവിക്കട്ടെ. ശിവനെ, പാർവതീദേവി, അടിയനോട് പൊറുക്കണേ. നിങ്ങള് കെട്ടിയനും കെട്ടിയോളുവാണെന്ന് അപ്പനും അമ്മയും പറഞ്ഞറിഞ്ഞു. നിങ്ങളുടെ തൊട്ടു മുമ്പിൽ വന്ന് നിന്ന് വണങ്ങിയാൽ എല്ലാ പാപങ്ങളും നശിച്ചു പോകുമെന്നും അവര് പറഞ്ഞു. അതുകൊണ്ടാ കയറി വന്നത്. അടിയൻ താണജാതിക്കാരിയായതുകൊണ്ട് ദേഷ്യമൊന്നും തോന്നരുതേ ദൈവങ്ങളെ. അടിയൻ
മടിയൻ അറിയാതെ പാപങ്ങൾ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കില് അതൊക്കെ പുറത്ത് മാപ്പ് തരണം കേട്ടോ. ഈനജാതിക്കാര് ക്ഷേത്രത്തിൽ കടന്നിരിക്കുന്നു, നാട് മുടിയൻ ഇനി എന്താ വേണ്ടത്? ഈ നിഷേധിയെ തല്ലി പുറത്താക്ക്. മേൽശാന്തി എവിടെ ഊരു ചൂട്ടാൻ പോയിരുന്നത് കണ്ടില്ലേ? ഈന ജാതിക്കാര് ക്ഷേത്രത്തിൽ കയറി അശുദ്ധമാക്കിയിരിക്കുന്നു. എന്താ മേൽശാന്തിക്കൊന്നും പറയാനില്ലേ? എട്ടും പൊട്ടും തിരിയാത്ത കുട്ടിയല്ലേ കാര്യക്കാരെ? തീണ്ടലും തൊടിയിലൊന്നും അറിയാനുള്ള പക്വത ആയിട്ടില്ലല്ലോ. അവള് ക്ഷേത്രത്തിൽ കയറിയെന്ന് കരുതി അശുദ്ധി ഒന്നും സംഭവിച്ചിട്ടില്ല. ദേവീ ദേവന്മാർക്ക് അപ്രീതി ഒന്നും ഉണ്ടാകാനും പോകുന്നില്ല. ഉവ്വോ, അത് തീരുമാനിക്കുന്നത് മേൽശാന്തി അല്ല, ക്ഷേത്രം ഭരിക്കുന്ന കാര്യക്കാരന. മേൽശാന്തിയുടെ വിവരം കണ്ട ന്യായീകരണത്തിന് തരിമ്പ് വില പോലും കാര്യക്കാർ കൽപ്പിക്കുന്നില്ല. ഈ നികൃഷ്ട ജന്മത്തിനെ കൊണ്ടുപോയി ഓടയിൽ വലിച്ചെറിയുക. എന്തായി കാണിക്കുന്നേ? തിരുമനസേ, ഹീനജാതിക്കാരെ ഇവൾ ക്ഷേത്രത്തിൽ അതിക്രമിച്ച് കയറി ക്ഷേത്രം അശുദ്ധമാക്കിയിരിക്കുന്നു. ഏതായി കുട്ടി? ചെണ്ടയും ഉടുക്കുമൊക്കെ ഉണ്ടാക്കണ ചിന്നന്റെ സന്തതിയാ മാല. ചിന്നനുണ്ടാക്കുന്ന വാദ്യോപകരണങ്ങളല്ലേ ക്ഷേത്രത്തിൽ ഉപയോഗിക്കുന്നത്? അതെ തിരുമനസ്. ചിന്നനുണ്ടാക്കുന്ന വാദ്യോപകരണങ്ങൾക്ക് അശുദ്ധിയില്ലെങ്കിൽ പിന്നെ അയാളുടെ മകൾക്ക് എങ്ങനെയാണ് അശുദ്ധി ഉണ്ടാവുക? ഇവിടെ ദർശനത്തിന് വരുന്നവരെല്ലാം സവർണരാണെന്ന് കാര്യക്കാർക്ക് ഉറപ്പുണ്ടോ? സവർണരുടെ വേഷഭൂഷാദികൾ ധരിച്ചു വന്ന് അവർണരും ദർശനം നടത്തി പോകാറില്ലേ? എന്നിട്ടും ഭഗവാൻ എന്തെങ്കിലും അതൃപ്തിയുടെ ലക്ഷണങ്ങൾ കാട്ടിയിട്ടുണ്ടോ തിരുമേനി? ഇല്ല തിരുമനസെ, ഭഗവാൻ ഒരു അതൃപ്തിയും കാട്ടിയ അനുഭവം അടിയനുണ്ടായിട്ടില്ല. ഹീനജാതിക്കാരായ ഭക്തർക്ക് മുൻപിൽ ഉമാമഹേശ്വരന്മാർ പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹം നൽകിയ പല കഥകളുമുണ്ട്. കാര്യക്കാർ അതൊന്നും കേട്ടിട്ടില്ലേ? അടിയൻ നടന്നുവരുന്ന കീഴ്വഴക്കം അനുസരിച്ച്. എന്ത് കീഴ്വഴക്കം? ഭഗവാന് വർണ്ണവ്യത്യാസമില്ലെങ്കിൽ പിന്നെന്തിന് മനുഷ്യരായ നമ്മൾ അതിനെ മുറുകെ പിടിക്കണം? ഈ കുട്ടിക്ക് ഭയലേശം അന്യേ ക്ഷേത്രത്തിൽ കയറി പ്രാർത്ഥിക്കാനുള്ള അവസരമുണ്ടാകണം. ആരും ഇവളെ തടയുവാനോ ഉപദ്രവിക്കുവാനോ പാടില്ല, മനസ്സിലായോ? കൽപ്പന പോലെ കുട്ടി, എന്താണ് ഭഗവാന് സമർപ്പിക്കാൻ കൊണ്ടുവന്നത്? താമരപ്പൂ. അതാ തിരുമേനി,
ആ താമരപ്പൂവെടുത്ത് വിഗ്രഹത്തിന് മുന്നിൽ സമർപ്പിക്കുക. കൽപ്പന പോലെ. ഓം നമ ശിവായ, ഓം നമ ശിവായ. ഭഗവാനെ, സമസ്ത അപരാധവും ഓർക്കണേ. എന്റെ ഭഗവാനെ. ഇതുപോലൊരു നാണംകെട്ട അനുഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല അങ്ങുന്നുമാരി. ആ നരന്ത ജന്മത്തെ തല്ലിച്ച അങ്ങൊന്നും തല്ലിയ ഞാനും ആകെ നാണം കെട്ടുപോയില്ലേ. നാണക്കേട് കൊണ്ട് ഞങ്ങൾക്ക് തല കുനിക്കേണ്ടി വന്നു. മണികണ്ഠന്റെ തല ഒരു പടി കൂടി പൊങ്ങുകയും ചെയ്തു. തോറ്റു കൊടുക്കരുത് ഉദ്ദണ്ട. ഹീനജാതിക്കാരി കയറി തൊട്ടു തീണ്ടി അമ്പലത്തില് ശുദ്ധികളശം നടത്താതെ ഇനി പൂജയും വഴിപാടും ഒന്നും ഇല്ലെന്ന് പ്രഖ്യാപിക്കണം. ക്ഷേത്രം അടച്ചിടണം. അതെ, സവർണ ജാതിക്കാരി മുഴുവൻ മണികണ്ഠന്റെ തോന്നിവാസത്തിനെതിരാണെന്ന് വരുത്തി തീർക്കണം. അതെ, കെട്ട ജാതിക്കാരുടെ പക്ഷത്ത് നിൽക്കുന്ന ആ മേൽശാന്തിയെ കെട്ടുകെട്ടിക്കണം. രാജാവിന്റെ പരമാധികാരത്തിലുള്ള ക്ഷേത്രത്തിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിന് രാജാവിന്റെ അനുമതി വേണം. എങ്കിൽ കൊട്ടാരത്തിൽ പോയി മണികണ്ഠനെതിരെ പരാതി ബോധിപ്പിക്കണം കാര്യക്കാരെ. കെട്ടവർഗത്തിന് ക്ഷേത്രത്തിൽ കയറാൻ സ്വാതന്ത്ര്യം കിട്ടിയാൽ ആ ജന്തുക്കൾ നമ്മൾ പ്രമാണിമാരുടെ തലേ കയറി നിരങ്ങിയെന്ന് വരും. ആ അപകടം ഒഴിവാക്കി തീരൂ. അല്ല, അങ്ങുന്നെന്താ ഒന്നും പറയാത്തത്? മണികണ്ഠകുമാരനെ പേടിച്ചിട്ടാണോ? എനിക്കങ്ങനെ ആരെയും പേടിയൊന്നുമില്ല. രാജാവിന്റെ വാത്സല്യപുത്രൻ എന്ന നിലയിൽ പല്ലും കടിച്ചു പിടിച്ച് അനുസരിക്കാനല്ലേ പറ്റൂ. എന്തായാലും രാജാവിനെ കണ്ട് പരാതി ബോധിപ്പിക്കണം. മന്ത്രിയെ വശത്താക്കിയാൽ മതി കാര്യക്കാരെ. മേൽജാതിക്കാരോട് വലിയ കൂറുള്ളവനാ മന്ത്രി. മന്ത്രി കാര്യങ്ങൾ നമുക്ക് അനുകൂലമാക്കി തരും. നോക്കാം. എന്തായാലും താണജാതിക്കാരെ ക്ഷേത്രത്തിൽ വാഴിക്കാമെന്ന മണികണ്ഠന്റെ പദ്ധതി ഞാൻ പൊളിച്ചിരിക്കും. ഞാൻ ഉമാമഹേശ്വര ക്ഷേത്രത്തിലെ അധികാരിയാണ്, ഉദ്ദണ്ഡഭാനു. ഇവൻ എന്റെ സഹായി വിക്രമൻ. ക്ഷേത്രകാര്യങ്ങളൊക്കെ മര്യാദക്ക് നടക്കുന്നുണ്ടല്ലോ അല്ലേ? അവിടുന്ന് ആരാണാവോ? മന്ത്രി. മന്ത്രിയോ? മന്ത്രിയുടെ മുഖവും വേഷവും ഒന്നും ഇങ്ങനെ അല്ലല്ലോ. ഞങ്ങൾക്ക് മന്ത്രിയെ നന്നായിട്ട് അറിയാം. അത് പിന്നെ മന്ത്രിയല്ല, മന്ത്രിയുടെ കാര്യസ്ഥൻ ചക്രപാണി. മന്ത്രിയുടെ അധികാരങ്ങളൊക്കെ ഞാനാണ് കൈകാര്യം ചെയ്യുന്നത്. വന്ന കാര്യം പറയൂ. ക്ഷേത്രകാര്യങ്ങൾ മുറപ്രകാരം നടത്തിക്കൊണ്ടു പോകാൻ ചിലർ സമ്മതിക്കുന്നില്ല. അനാവശ്യമായി കയറി ഇടപെട്ട് ക്ഷേത്രഭരണം അലങ്കോലപ്പെടുത്തിയിരിക്കുന്നു. ആരാണ് അധികാരി? മണികണ്ഠകുമാരൻ. മണികണ്ഠകുമാരനാണോ പ്രതി? എങ്കിൽ
പരാതി മന്ത്രിയോട് ബോധിപ്പിച്ചാൽ പരിഹാരമുണ്ടാകും. വരൂ മന്ത്രി. ഉമാമഹേശ്വര ക്ഷേത്രത്തിലെ അധികാരിയും സഹായിയുമാണ്. ഒരു പരാതി ബോധിപ്പിക്കാൻ വന്നിരിക്കുക. മണികണ്ഠകുമാരനെതിരെ. മണികണ്ഠകുമാരനെതിരായിട്ടോ? പറയ പറയ, എന്താ പ്രശ്നം? ഹീനജാതിക്കാരനായ ചിന്നന് ഒരു തലതിരിഞ്ഞ മകളുണ്ട്, മാല. അവൾ പാത്തും പതുങ്ങിയും ക്ഷേത്രത്തിൽ പ്രവേശിച്ചു. അങ്ങൊന്ന് പറഞ്ഞതനുസരിച്ച് ഞാൻ അവളെ പൊതിരെ തല്ലി പിടിച്ച് പുറത്തിറക്കാൻ ശ്രമിച്ചപ്പോഴാ മണികണ്ഠകുമാരന്റെ വരവ്. അതെ, ഭഗവാന് ജാതി മതഭേദങ്ങൾ ഇല്ലെന്നും ഏത് ജാതിക്കാർക്കും ക്ഷേത്രത്തിൽ പ്രവേശിക്കാമെന്നും കുമാരൻ പരസ്യ പ്രസ്താവന നടത്തി. അവള് കൊണ്ടുവന്ന വൃത്തികെട്ട താമരപ്പൂവ് കുമാരന്റെ നിർദ്ദേശപ്രകാരം പൂജാരി വിഗ്രഹത്തിൽ സമർപ്പിച്ചു. വിഗ്രഹവും ക്ഷേത്രവും ഒക്കെ അശുദ്ധമായിരിക്കുന്നു പ്രഭു. കാര്യക്കാരന്റെ അധികാരത്തിൽ അർഹതയില്ലാതെ ഇടപെട്ട് ക്ഷേത്രം മൊച്ചൂടും മുടിക്കരുതെന്ന് അപേക്ഷിക്കാനാണ് വന്നത്. കാര്യക്കാരെ, മഹാരാജൻ ഇപ്പോ ഭരണമെല്ലാം മണികണ്ഠകുമാരനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അട്ടയെ പിടിച്ച് മെത്തേക്കെടുത്തിയുള്ള ഫലം അറിയാമല്ലോ. ഏതോ കാട്ടുജാതിക്കാർക്ക് പിറന്നവനല്ലേ മണികണ്ഠൻ. ഒട്ടും അർഹിക്കാത്ത അധികാരം കൈവന്നപ്പോ നാടൊട്ടുക്ക് നടന്ന് കിരാത ഭരണം നടത്തിയല്ലേ മണികണ്ഠൻ. കുമാരനെ കുറിച്ച് പരാതി ഒഴിഞ്ഞ നേരമില്ല. രാജാവിനോ മിണ്ടാട്ടവും ഉരിയാട്ടവും ഇല്ല. പന്തളത്തിൽ അരാജകത്വമല്ലേ നടമാടുന്നത്. കഷ്ട. എന്നാലും ഇത്രയും ഗൗരവം അർഹിക്കുന്ന ഒരു പരാതി മന്ത്രിയങ്ങുന്ന രാജസമക്ഷത്തെത്തിക്കുക തന്നെ വേണം. പോത്തിന്റെ കാതിൽ കിന്നരം വായിക്കുന്ന ഫലമേ ഉണ്ടാകൂ. എന്നാലും ബോധിപ്പിച്ചേക്കാം. മാരിൻ. പ്രണാമം മഹാരാജ്. ഉമാമഹേശ്വര ക്ഷേത്രത്തിലെ കാര്യക്കാരൻ അവിടുത്തെ മുഖം കാണിക്കാൻ വന്നിരിക്കുന്നു. നാം ഗ്രന്ഥപാരായണത്തിലാണ്. കുമാറിനെ മുഖം കാണിക്കാൻ പറയും. അടിയൻ, വളരെ ഗൗരവം അർഹിക്കുന്ന പരാതിയാണ് അയാൾക്ക് ബോധിപ്പിക്കാനുള്ളത്. അതും മണികണ്ഠകുമാരന് എതിരെയുള്ള പരാതി. അല്ല, തിരുമനസിനെ നേരിട്ട് കണ്ട് ബോധിപ്പിക്കണമെന്നാ. വരാൻ പറയും. കൽപ്പന പോലെ കടന്നു വരാം. എന്താണ് പ്രശ്നം? ക്ഷേത്രത്തിൽ മാല എന്ന പേരായ ഒരു ഹീനജാതിക്കാരി അതിക്രമിച്ചു കടന്നു തിരുമനസ്സെ. അടിയൻ അത് തടയാൻ ശ്രമിച്ചപ്പോ മണികണ്ഠകുമാരൻ തിരുമനസ് വന്ന് അടിയനെ തടയുകയും ശകാരിക്കുകയും ചെയ്തിരിക്കുന്നു. ഹീനജാതിക്കാർക്ക് ക്ഷേത്രത്തിൽ എന്നും എപ്പോഴും പ്രവേശിക്കാമെന്ന് കുമാരൻ പരസ്യമായി കൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ക്ഷേത്രത്തിൽ ഇപ്പോ ഹീനജാതിക്കാരുടെ തിക്കും തിരക്കുമാണ്. അധികാരിയായ അടിയന് നിസ്സഹായനായി നോക്കി നിൽക്കാനേ കഴിയുന്നുള്ളൂ. ഈ സങ്കടത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കണം തിരുമനസ്സെ. നല്ല വരുമാനമുള്ള ക്ഷേത്രമാണ് ഈ ഉമാമഹേശ്വര ക്ഷേത്രം. അവിടെ ഇപ്പോ സവർണ ഭക്തരൊന്നും വരുന്നില്ലത്രേ. കുമാരന്റെ അവിവേകം നിറഞ്ഞ പ്രവൃത്തി മൂലം കൊട്ടാരം ഖജനാവിലേക്ക് വരേണ്ട നല്ലൊരു വരുമാനം നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കുമാരനോട് വരാൻ പറയും. കൽപ്പന പോലെ.
ആരൻ നീതിക്ക് നിരക്കാത്തൊന്നും പ്രവർത്തിക്കുന്നവനല്ല. നമ്മേക്കാൾ ഭരണ നൈപുണ്യവും ജ്ഞാനവുമുള്ളവനാണ് കുമാരൻ. തിരക്കിനിടയിലും നിത്യവും ഒരു ഗ്രന്ഥമെങ്കിലും വായിച്ചു തീർക്കുന്ന ശീലവുമുണ്ട്. അങ്ങനെ നേടുന്ന അറിവും പിന്നെ സ്വതസിദ്ധമായ ചിന്താശക്തിയും അനുസരിച്ചുള്ള പ്രവർത്തനങ്ങളെ കുമാരൻ ചെയ്യാറുള്ളൂ. തീണ്ടലും തൊടിയിലുമൊക്കെ കടുത്ത പാപമായി കാണുന്നവരാണ് ഭൂരിപക്ഷം പ്രജ. മഹാരാജൻ പ്രജാഹിതത്തെ മാനിക്കണമല്ലോ. ഹീനജാതിക്കാരെ സംബന്ധിച്ചുള്ള കുമാരന്റെ കൽപ്പന തിരുത്തണമെന്നാണ് അടിയന്റെ അഭിപ്രായം. പ്രണാമം മഹാരാജൻ. പ്രണാമം. ഇവരൊക്കെ ആരാണെന്ന് മനസ്സിലായോ? മനസ്സിലായി. ഇവരുടെ വരവിന്റെ ഉദ്ദേശവും മനസ്സിലായി തിരുമനസ്സെ. തത്വമസി പൊരുൾ പ്രകാരം ജാതിമത ഭേദമന്യേ എല്ലാവർക്കും ദേവസ്ഥാനങ്ങളിൽ പ്രവേശിച്ച് ആരാധന നടത്തുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യമേ ഞാൻ അനുവദിച്ചുള്ളൂ. തിരിച്ചറിവില്ലാത്ത ഒരു പാവം ബാലികയെ ശ്രീകോവിലിന് മുന്നിലിട്ട് തല്ലിച്ചതയ്ക്കുന്ന ക്രൂരതയും പാടില്ലാന്ന് വിലക്കിയിട്ടുണ്ട്. പിതാവേ, അങ്ങ് എനിക്ക് അനുവദിച്ച് നൽകിയിരിക്കുന്ന സ്വാതന്ത്ര്യം ഒരു വിധത്തിലും ഞാൻ ദുർവിനിയോഗം ചെയ്യില്ല. അങ്ങയുടെ ഹിതത്തിന് നിരക്കാത്ത ഒരു കൽപ്പനയും പുറപ്പെടുവിക്കുകയുമില്ല. അതെനിക്കറിയില്ലേ കുമാരൻ. അതുകൊണ്ടാണല്ലോ കുമാരനെ മുൻനിർത്തി നാം ഭരണം നടത്തുന്നത്. എന്താ കാര്യക്കാരെ, കുമാരൻ തെറ്റുകാരനല്ലെന്ന് ഇപ്പോൾ ബോധ്യപ്പെട്ടോ? ഹീനജാതിക്കാരായ രണ്ട് കാട്ടുവാസി ഭക്തരെക്കുറിച്ച് കാര്യക്കാർ കേട്ടിട്ടുണ്ടോ? രണ്ടുപേരും ശിവഭക്തരായിരുന്നു. ചുടലഭസ്മ പ്രിയനാണല്ലോ ശ്രീ പരമേശ്വരൻ. എങ്ങും ചുടലഭസ്മം തീരെ കിട്ടാതെ വന്നപ്പോ കുടില് കത്തിച്ച് സ്വന്തം ശരീരം തന്നെ അഗ്നിക്ക് സമർപ്പിച്ചു ആ കാട്ടുവാസിയായ സ്ത്രീ. ശിവപാർവതിമാർ പ്രത്യക്ഷപ്പെട്ട് ആ സ്ത്രീക്ക് ജീവൻ നൽകി, ഇരുവർക്കും മോക്ഷവും നൽകി. അതേ ശിവപാർവതിമാരല്ലേ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്? അവർക്കില്ലാത്ത ജാതിഭേദം നമ്മൾ വച്ചു പുലർത്തേണ്ട കാര്യമുണ്ടോ? അടിയൻ അത്രയ്ക്കൊന്നും ചിന്തിച്ചില്ല തിരുമനസ്. ഇനി അടിയൻ എന്താ വേണ്ടത്? മണികണ്ഠകുമാരന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ക്ഷേത്രകാര്യങ്ങൾ നടത്തിയാൽ മതി. കാര്യക്കാർക്ക് പോകാം. കൽപ്പന പോലെ പ്രണാമം തിരുമനസ്. ഉമാമഹേശ്വരന്മാരെ, അർദ്ധനാരീശ്വരന്മാരെ, എന്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ. വെറുമൊരു ചടങ്ങിനായി ധനമോഹികൾക്ക് മുന്നിൽ പുതുപെണ്ണായി ഒരുങ്ങി നിൽക്കാൻ അവസരമുണ്ടാക്കരുതേ. സ്വന്തം ഇല്ലായ്മ ഓർത്ത് മകൾക്കു വേണ്ടി ഉള്ളുരുകി കഴിയുന്ന പിതാവിന്റെ മുഖം കാണാൻ ശക്തിയില്ല. അടിയന്റെ പിതാവിനെയും അടിയനെയും മനസ്സിലാക്കുന്ന ഒരു സാത്വികനായ പുരുഷനെ അടിയന് നൽകണേ.
ശ്രീ പരമേശ്വര, ശ്രീ പാർവതി, അനുഗ്രഹവർഷം ചൊരിയണമേ. ആലോചനകളും പെണ്ണുകാണലുകളും പലതു കഴിഞ്ഞു. നടക്കുമെന്ന് ഉറപ്പിച്ച ബന്ധം പോലും അവസാന ഘട്ടത്തിൽ മുടങ്ങിപ്പോയി. അതിന്റെ കാരണമാണ് അറിയേണ്ടത്. കൊന്നക്കാട്ട് മടക്കാർക്ക് തറവാടിത്തത്തിനോ സാമ്പത്തികത്തിനോ ഒരു ലോഭവും ഇല്ല. എല്ലാത്തിനും ഒരേ ഒരു അവകാശി വൈശാഖന. നമ്മുടെ ചൊല്ലുവിളി കേട്ട് വളർന്ന കുട്ടിക്ക് സ്വഭാവ വൈകൃതങ്ങളൊന്നുമില്ല. എടുത്തു പറയത്തക്ക മഹത്വങ്ങൾ ഏറെ ഉണ്ട് താനും. എന്നിട്ടും വേളി നടക്കാത്തതിൽ ഏറെ മനസ്താപമുണ്ട് ജോത്സ്യരെ. വൈശാഖന്റെ ജാതകത്തിൽ ഇപ്പോഴാണ് വേളി നടക്കേണ്ട സമയം വിധിച്ചിരിക്കുന്നത്. വേളിക്ക് വിഘ്നമൊന്നും പറയുന്നതുമില്ല. എന്നിട്ടും വിഘ്നങ്ങൾ ഉണ്ടാകുന്നതിന്റെ കാരണം മനസ്സിലാകുന്നുമില്ല. ഈശ്വരാധീനം കുറഞ്ഞു കാണുന്നു. കുടുംബസ്ഥാനത്തെ ക്ഷേത്രത്തിലെ മഹാദേവൻ ഇരുട്ടിലാണല്ലോ. വിളക്ക് വയ്പും പൂജകളും ഒന്നും നടത്താറില്ലേ? മാസത്തിൽ ഒരു ദിവസം മാത്രമേ നടത്തുറപ്പും പൂജകളും ഒക്കെ നടത്താറുള്ളൂ. ശാന്തിക്കാരൻ വരാത്തത് മൂലം രണ്ടു മാസമായി അതെല്ലാം മുടങ്ങിയിരിക്കുകയാണ്. മറ്റൊരു ശാന്തിക്കാരനെ വിളിച്ച് പൂജകളും വഴിപാടുകളും ഒക്കെ വിധിപ്രകാരം നടത്തിയിരിക്കണം. വിഘ്നങ്ങൾ അകറ്റാൻ അതുതന്നെയാണ് പ്രധാന പരിഹാര മാർഗം. അത് കഴിഞ്ഞ് കൊച്ചുതിരുമേനി ഒരു തീർത്ഥാടനത്തിന് പോണം. 18 ശിവാലയങ്ങൾ സന്ദർശിച്ച് ദർശനം നടത്തണം. പതിനെട്ടാമത് ശിവാലയ ദർശനം കഴിയുന്നതോടെ തനിക്ക് വിധിച്ചിട്ടുള്ള പെൺകുട്ടിയെ കൊച്ചുതിരുമേനി നേരിൽ കാണും. ആ കുട്ടിയുമായി വേളിയും നടക്കും. അതേ നടക്കൂ.